എത്ര കാലമായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കണ്ടിട്ട്. കാണാൻ കൊതിയാവുന്നില്ലേടി? ഫ്രണ്ട്സിന്റെ കൈ പിടിച്ചു പോവാനും കളിക്കാനും എന്തൊരു രസമായിരുന്നില്ലേടി? ഇനിയിപ്പോ എന്നാണാവോ സ്കൂള് തുറക്കുക? നമ്മൾ ആരുടെ കൂടെ കളിക്കും? നമ്മുടെ ഇവിടെയുള്ള കൗ ഗോട്ട് അവരെ എല്ലാവരെയും നമുക്ക് ഫ്രണ്ട്സ് ആക്കിയോലോടി. ഓ കിട്ടിപ്പോയി. നമ്മുടെ സോഫേസിലിരിക്കുന്നേ സോഫേസ് അല്ലടി, ഷോക്കേസ്. അതിപ്പോ എന്നായാലും ശരി, നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടിയാ പോരെ. എന്നാ നമ്മൾക്ക് അവർക്ക് ഒന്ന് പോയി നോക്കാം. നമുക്ക് ഇവരെ എല്ലാം കളിക്കാൻ കൊണ്ടുപോകാം. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ ഉണ്ടല്ലോ. നമുക്ക് എങ്ങനെ ഇവർക്ക് ഒരു വെജിറ്റേഷൻ ആക്കി കൊടുക്കും? നമ്മുടെ അമ്മ പറഞ്ഞിട്ടില്ലേ ഒരു ആൽഗയെ പറ്റി? നല്ല ഗ്രീൻ കളറുള്ള സ്പോഞ്ച് ടൈപ്പ് പ്ലാന്റ്. ഈ മതിലയിലൊക്കെ കണ്ണ ഗ്രാസ് അല്ലേടി? അത് തന്നെ. അത് ചേട്ടനോട് ഇത്തിരി പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാലോ? ശരി. ഈ ടൈപ്പ് അല്ലേടി? അത് തന്നെയാ. നമ്മൾക്ക് ചേട്ടനെ ഒന്ന് വിളിച്ചാലോ? ചേട്ടാ, ഞങ്ങൾക്ക് ഈ ടൈപ്പ് പുല്ലൊന്ന് പറിച്ചു തരാമോ? അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഗ്രീൻ ടൈപ്പ് ആൽബേ. ഇതോ? എടി ആൽബേ അല്ലടി, ആൽഗയാണ്. ശരി, ഒറ്റ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ സംഘടിപ്പിച്ചരാം. എത്ര വേണമെങ്കിലും എടുത്തോ. എന്റെ ആൽഗ എടുത്തോ. താങ്ക് യു ചേട്ടാ. വേഗമാണ് നമ്മൾക്കിത്. നമ്മുടെ ആനിമൽസിന് ഇഷ്ടാവില്ലേ? നമ്മൾക്കിനി ഓരോരുത്തരുടെയും എടുത്തു വെച്ചാലോ? ശരി രവി. കുട്ടാപ്പി ഇഷ്ടപ്പെട്ടോ? ഇതേ ചേച്ചിമാര് നിങ്ങൾക്ക് ഒരുക്കി തന്നെ എമ്മിട്ടൂല. ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കഴിച്ചോ? എന്നും നമുക്ക് കളിക്കാവേ. സ്കൂള് തുറക്കുന്ന വരെ നമുക്ക് കളിക്കാം. ചേച്ചി, we should protect our nature. Yes, it is our duty to protect all the organisms. Yes, we will protect our nature.